പഞ്ചഭൂത മഞ്ചും വെன்ற രാജനവൻ ലങ്ക പട്ടണത്തിനീശനവൻ കടലും കരയും ഗിരിയും കടകടന്ന് സാഗരപുറമതിൽ വാണവനാ സർവലോകമതിൽ അധിപതിയാകിയ രാക്ഷസേശ കുലതിലകമതായി അഖില ലോകമായ ഏതുമതാകിയ കോലനിശാചന പീഡനവൻ കൈകസി കാന്തിയതായി വിശ്രവസ്ജ്യോതിയതായി കൈകസി കാന്തിയതും വിശ്രവസ്ജ്യോതിയതും മനതാരിൽ വന്നൊരു മോഹം അവൾ സാർത്ഥമാകും നേരം ഒരു സായം സന്ധ്യാനേരം അവരൊന്നായി ചേരും നേരം അതിൽ നാലായി പിറവയ്യതുണ്ടായി ദശമുഖനൻ ദശമദനൻ അതിബലവാൻ അത് രാവണൻ പരഗുണങ്ങൾ വാങ്ങുക നീ മാതൃഹൃദയം തേങ്ങിയ നേരം മനമറിഞ്ഞു ദശമുഖനും പൂജ്യ പിതാമഹനാകിയ നാൻമുഖൻ കനിവാലെ നേടുക നീ അതിഗുണം അമരപദം സുരപദം വാങ്ങുക നീ പ്രിയസുതനെ അതിബല ദേവപദം പദം അതിനുള്ളൊരു വരമായി തപമൊന്നും ചെയ്തവനും നേരായി മുറയായി സംവത്സരങ്ങളോ മാഞ്ഞുപോയി ബ്രഹ്മദേവൻ കരിഞ്ഞുമില്ല ആശാഭംഗനായി ദശമുഖൻ അന്നേരം കണ്ടങ്ങൾ ഹോമിച്ചു പാവകരിൽ പത്താം കളമത് ഛേദിപ്പനായി ഖഡ്ഗമനൊന്ന് ഉയർത്തിയ നേരത്ത് പുത്ര രാവണ സാഹസം മതിയാക്കൂ ഇഷ്ടവരം ചോദിച്ചാലും മാനവൻ തന്റെ കയ്യാലയാവണം എന്നും എനിക്ക് മൃതി ഇഷ്ടവരവികി നാൻമുഖദേവനും ആകാശമണ്ഡലം പുൽകിയല്ലോ അളകാപുരിയിൽ ജയവേരിയതായി അമരാപുരിയിൽ നിന്നും വഴിയെ ശിവഭൂതഗണം സ്തുതി പാടുമിടം ഹിമരമ്യമാകിയ ശൈലതലം പുഷ്പകത്തിലേറി നീങ്ങിടുന്ന രാജൻ ഖഡ്ഗമൊന്നതേന്തി അങ്ങു ചെന്നിനാൽ 12 കൈകൾ മൊത്തമായി ചേർത്തു തുങ്കമായ ശൈലമൊന്നതേകുവാൻ ദേവൻ ദേവനാ ഈശനോ കാൽവിരൽ സ്പന്ദനം ചെയ്യുകയായി ഹസ്തങ്ങളെല്ലാം നെരിഞ്ഞമർന്നേരം ഘോരരവങ്ങൾ പൊഴിച്ചു വന്നു ചേതു രാജൻ. നമഃ ശിവായ.
ജടാടവേ ഗലജ്ജല പ്രവാഹപാവിതസ്ഥലേ ഗലേവലം ഗലംബിതാം മൃദംഗതുംഗമാലികാം ഡമഡ്ഡമഡ്ഡമഡ്ഡമന്നിനാദവഡ്ഡമദ്വയം ചകാരചണ്ഡതാണ്ഡവം തനോതു നഃ ശിവം ശിവം. അസ്ത്രശസ്ത്രങ്ങളും പാശുപതാസ്ത്രവും ചന്ദ്രഹാസവുമേകി ഇന്ദുചൂടൻ. ആ ചന്ദ്രഹാസത്താൽ ഇന്ദ്രനും മേലെയായി അംഗം ജയിച്ചവനായി രാജൻ. വൃക്ഷലതാദികളും സുരബിലസൂനമതും കളകളരവമേകും പൊയ്കകളും മാനായി മയിലായി മൃഗഗണ സഞ്ജയം രമ്യമതാകിയ പഞ്ചവടി. ദശരഥപുത്രരും സീതാദേവിയും താപസരായി വാഴും നേരമതിൽ ആഗതനായൊരു രാക്ഷസി തന്നുടെ അംഗങ്ങൾ ഛേദിച്ചു ലക്ഷ്മണനന്ന്. സോദരി തന്നുടെ മാനത്തെ കാക്കുവാൻ മാനായി ചമഞ്ഞു മാരീചനും. രൂപത്തെ കൊണ്ടൊരാ രാവണൻ പഞ്ചവടി തീരം ചെന്ന നേരം മായാ സീതയെ കട്ടിട്ടു വെണ്ണതിൽ പുഷ്പകമേറി മറഞ്ഞുവല്ലോ. മാർഗേന വന്നൊരു പക്ഷിരാജൻ തന്റെ പക്ഷമറുത്തുടൻ രാക്ഷസേന്ദ്രൻ. ബന്ധുരമാക്കിയ ലങ്കയിൽ സീതയെ ബന്ധനം ഒന്നതു ചെയ്തുവല്ലോ. നേരുമൊരു മാനസം നീ കാൺക മമ രാമാദേവ. ശോകാർത്തയായി മൈഥിലി തേടുന്നു എന്നിഴി നിൻമുഖം കാണാൻ. കാതുകൾ ഓർക്കുന്നു നിൻമൊഴി കേൾക്കാൻ. ദേവാ ദേവാ ദേവാ. അനവധിയാകെ കവികുലവരരുടെ മറുകരയതിലൊരു നിരനിരയായി അതിബലം അതിശയ സരണിച്ച പച്ചവർ അത്ഭുതമായത് ദ്രുതഗതിയിൽ വന്നു സുരവൃന്ദം. പിന്നിൽ നിരനിരയായി കണ്ടു അവരൊന്നായി മണ്ണിൽ ജനഘോഷം. ഊരിനായി വന്നടഞ്ഞു രാമനും ബലരാവണനും നാമമനവധിയാകിലുള്ളൊരു സായകങ്ങൾ എയ്തവരും. വീണിതല്ലോ രാവണൻ തല രാമരാവണ യുദ്ധത്തിൽ വീണ മാത്രി വീണു വന്നത് വന്നു തെച്ചു കളമതിയായി. രാവണ രാവണ രാവണ